ഹലോ ഗേഴ്സ്, ജുനഗമിൻ്റെ പുതിയൊരു ഇസ്പോർട്സ് ഇൻഫോ വീഡിയോയിലേക്ക് സ്വാഗതം. BMPS 2023 1 കോടി രൂപ പ്രൈസ് പൂൾ വരുന്ന ഇവൻ്റെ ബ്ലൂ ഗ്രൂപ്പുകളുടെ വീക്ക് 3 മത്സരങ്ങൾ ഫുള്ളി ഇന്നലെ അവസാനിച്ചിട്ടുണ്ടായിരുന്നു. ടോട്ടൽ 5 മാച്ചുകളാണ് ഉണ്ടായിരുന്നത്. ഓരോ ടീമിനും ഭയങ്കര ക്രൂഷ്യൽ മാച്ചുകളായിരുന്നു ആ ഒരു ലാൻ ഇവൻറ്റിലേക്ക് ക്വാളിഫൈ ആകാൻ വേണ്ടിയിട്ട്. നമുക്ക് മാച്ച് വൈസ് ഡീറ്റെയിൽസിലേക്ക് നോക്കുകയാണെങ്കിൽ മാച്ച് വന്ന് തന്നെ ബിഗ് ബ്രദർ ഇസ്പോർട്സ് 11 ഫിനിഷസോടുകൂടിയുള്ള ഒരു അടിപൊളി പെർഫോമൻസ് കാഴ്ചവെച്ചു. അവർക്ക് ഇമ്പോർട്ടൻറ്റ് മാച്ചായിരുന്നു. അവർ ഇമ്പോർട്ടൻറ്റ് മാച്ചിൽ തന്നെ അവർ ആ ഒരു ചിക്കൻ ഡിന്നർ സ്വന്തമാക്കി. 26 പോയിൻ്റ് അവർ മാച്ചിൽ സ്വന്തമാക്കി. ബ്ലൈൻഡ് ഇസ്പോർട്സോടെ 6 ഫിനിഷ് പോയിൻ്റ് അടക്കം 6 പോയിൻറ്റ് സ്വന്തമാക്കി. എസ്പോറിൻ്റെ ഒരു അടിപൊളി പെർഫോമൻസ് നമുക്ക് ഈ ഒരു മാച്ചിൽ കാണാനായിട്ട് സാധിച്ചിട്ടുണ്ടായിരുന്നു. മാച്ച് 2 ടീം മെഗാസ്റ്റാർ, നമ്മളെ മായാവിയിൽ കളിച്ചിരുന്ന പ്ലെയേഴ്സ് ഇപ്പോൾ മെഗാസ്റ്റാറിന് വേണ്ടിയിട്ടാണ് കളിക്കുന്നത്. അവരുടെ ഫസ്റ്റ് ചിക്കൻ ഡിന്നർ നമുക്ക് കാണാനായിട്ട് സാധിച്ചു. 9 ഫിനിഷസോട് കൂടിയുള്ള ചിക്കൻ ഡിന്നറാണ് അവർ ഇതിൽ സ്വന്തമാക്കിയത്. ബ്ലൈൻഡ് ഇസ്പോർട്സും ഇതിൽ അടിപൊളിയായിട്ട് കളിച്ചിട്ടുണ്ടായിരുന്നു. സെക്കൻഡ് പൊസിഷനിലേക്ക് എത്തി. 11 ഫിനിഷസോട് കൂടിയിട്ട് 23 പോയിൻറ്റാണ് സ്വന്തമാക്കിയത്. ബിഗ് ബ്രദർ ഇസ്പോർട്സിനോടുള്ള ആ ഒരു ഫൈറ്റൊക്കെ വേറെ ലെവൽ പെർഫോമൻസ് ആയിരുന്നു. മാന്യ 4 ഫിനിഷസ് ടീമിന് വേണ്ടിയിട്ട് സ്വന്തമാക്കിയിട്ടുണ്ടായിരുന്നു. മാച്ച് 2 ആ ഒരു ചിക്കൻ ഡിന്നർ നഷ്ടമായെങ്കിൽ മാച്ച് 3 ബ്ലൈൻഡ് ഇസ്പോർട്സ് ആ ഒരു ചിക്കൻ ഡിന്നർ നേടിയെടുക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. 8 ഫിനിഷസോട് കൂടിയുള്ള ചിക്കൻ ഡിന്നർ ഈ ഒരു സാൻഹോക്ക് മാച്ചിൽ ടീം സ്വന്തമാക്കി. ബിഗ് ബ്രദർ ഇസ്പോർട്സിന് വെറും സെക്കൻഡുകൾക്കുള്ളിൽ തന്നെ ടീം ഫിനിഷ് ചെയ്ത് വിട്ടിട്ടുണ്ടായിരുന്നു. ലാസ്റ്റ് ഗോഡ്സ്റേനെതിരെയുള്ള ആ ഒരു ഫൈറ്റിൽ ലാസ്റ്റ് മാന്യയുടെ ആ ഒരു നേടിൽ ടീമിനെ തീർത്ത് വിടുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. മാന്യ സോളോ 5 ഫിനിഷസ് സ്വന്തമാക്കി. മാന്യ വെറും IGLing മാത്രമല്ല, ഫ്രാഗിങ് വാരി കൂട്ടുന്നുണ്ട്. വേറെ ലെവൽ പെർഫോമൻസാണ് മാന്യ ബ്ലൈൻഡ് ഇസ്പോർട്സിന് വേണ്ടിയിട്ട് പെർഫോം ചെയ്യുന്നത്. ഗോഡ് ശ്രേണി ഇതിൽ 23 പോയിൻറ്റ് സ്വന്തമാക്കിയിട്ടുണ്ടായിരുന്നു. മാച്ച് 4 വിക്കൻഡിൽ നമുക്ക് ഇൻസേനി സ്പോർട്സിൻ്റെ 8th ചിക്കൻ ഡിന്നർ കാണാനായിട്ട് സാധിച്ചു. ഗൈസ്, 15 മാച്ചുകളിൽ 8 ചിക്കൻ ഡിന്നറാണ് ഇൻസേനി സ്പോർട്സ് സ്വന്തമാക്കിയിട്ടുള്ളത്. ഈ ഒരു വീക്കെൻഡിൽ 12 ഫിനിഷസോടുകൂടിയുള്ള ചിക്കൻ ഡിന്നർ അവർ സ്വന്തമാക്കി. ഇൻസേൻ്റെ IGL ആയുള്ള ആദ്യ 6 ഫിനിഷസാണ് സ്വന്തമാക്കിയിട്ടുള്ളത്. ഇൻസേനും ആദ്യമായിട്ടാണ് BGMI ഒരു ഒഫീഷ്യൽ ഇവൻറ്റിൻ്റെ ലാൻ ഇവൻറ്റിലേക്ക് പോകാൻ പോകുന്നത്. വേറെ ലെവൽ പെർഫോമൻസാണ് ഈ ഒരു വീക്കിൽ, അല്ലെങ്കിൽ ഈ ഒരു ടോട്ടൽ BMPSൻ്റെ ലീഗ് സ്റ്റേജിൽ അവർ കാഴ്ചവെച്ചിട്ടുള്ളത്. ഹൈദരാബാദ് ഹൈഡ്രാസ് 6 പ്ലേസിംഗ് പോയിൻറ്റും 6 ഫിനിഷ് പോയിൻറ്റും അടക്കം 12 പോയിൻറ്റ് സ്വന്തമാക്കി. മാച്ച് 5 നമുക്ക് BMPSലെ ഫസ്റ്റ് ബാനും കാണാനായിട്ട് സാധിച്ചു. ഗൈസ്, 5 ഫിൽട്ടർ ഇസ്പോർട്സിൻ്റെ അമൻ്റെ ഐഡിയാണ് ഈ ഒരു മാച്ച് 5 ബാനായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിച്ചിട്ടുണ്ടായിരുന്നത്. നമ്മൾ ഒരുപാട് പ്ലെയേഴ്സിനെതിരെ ഹാക്കിംഗ് അലിഗേഷനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, പക്ഷേ ഇതുവരെ അങ്ങനെ ബാനായിട്ടൊന്നും ഇല്ലായിരുന്നു BMPS. പക്ഷേ ഫസ്റ്റ് ബാൻ നമുക്ക് കാണാനായിട്ട് സാധിച്ചിട്ടുണ്ടായിരുന്നു. 5 ഫിൽട്ടർ ഇസ്പോർട്സിൻ്റെ അമൻ്റെ ഐഡിയാണ് ബാനായത്. ബാൻ നോട്ടിഫിക്കേഷൻ എന്ന് പറയുന്നത് നെറ്റ്വർക്ക് ഇഷ്യൂ കൊണ്ട് 5 മിനിറ്റ് ബാൻ എന്നാണ് ആ ഒരു പ്ലെയറിനെ അവിടെ കാണിച്ചിട്ടുണ്ടായിരുന്നത്. ഇതിപ്പോൾ ഹാക്ക് യൂസ് ചെയ്തുകൊണ്ടാണോ അല്ലെന്ന് നമുക്കറിയില്ല. കുറേ പേർക്ക് ഹാക്ക് യൂസ് ചെയ്താലും ഇങ്ങനത്തെ നോട്ടിഫിക്കേഷനാണ് കിട്ടുക എന്ന് വേണം അറിയാനായിട്ട് സാധിക്കും. എന്തായാലും ഇതിൻ്റെ പ്രൂഫും കാര്യങ്ങളൊക്കെ ഒഫീഷ്യൽസ് ചെക്ക് ചെയ്യുന്നുണ്ട്. നമുക്കറിയാം, ഒഫീഷ്യൽസ് ചെക്ക് ചെയ്തിട്ട് ഇതിൻ്റെ റിസൾട്ടും കാര്യങ്ങളൊക്കെ പുറത്തു വിടുമായിരിക്കും. മേ ബി ഈ ഹാക്ക് യൂസ് ചെയ്തതാണെങ്കിൽ ടീമിനെ ഫുള്ളി ഡിസ്ക്വാളിഫൈ ചെയ്യുന്നതായിരിക്കും. അതെന്തായാലും നമുക്ക് കണ്ടു തന്നെ അറിയാം. ഇങ്ങനെ ഹാക്ക് യൂസ് ചെയ്യുന്ന ഒരുപാട് പേര് ചിലപ്പോൾ BMPSൽ ഉണ്ട് എന്നൊക്കെ ഇപ്പോൾ ഒരുപാട് പ്ലെയേഴ്സും കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. എന്തായാലും നമുക്ക് കണ്ടു തന്നെ അറിയാം. ഈ ഒരു മാച്ച് 5 ഓട്ടോബോട്ട്സാണ് അവർ ചിക്കൻ ഡിന്നർ സ്വന്തമാക്കിയുള്ളത്. 16 ഫിനിഷസോട് കൂടിയുള്ള ഒരു മച്ച് നീഡഡ് ചിക്കൻ ഡിന്നറാണ് ഓട്ടോബോട്ട്സ് സ്വന്തമാക്കിയത്. 31 പോയിൻ്റ് ആ ഒരു മാച്ചിൽ അവർ സ്വന്തമാക്കി. അങ്ങനെ ഒരു വീക്ക് 3 ഓവറോൾ സ്റ്റാൻഡിങ്സ് നമ്മൾ നോക്കുകയാണെങ്കിൽ ഇൻസെയിൻ പോസിറ്റീവിൽ ടോപ്പിലെത്തി. 4 ചിക്കൺ ഡിന്നറാണ് അവർ സ്വന്തമാക്കിയത്. 5 മാച്ചുകളിൽ 138 പോയിൻറ്റ് അവർ സ്വന്തമാക്കി ബോണസ് പോയിൻറ്റോടക്കം. ബ്ലൈൻഡ് ഇസ്പോർട്സ് സെക്കൻഡ് എത്തി. 1 ചിക്കൺ ഡിന്നറും 31 ഫിനിഷ് പോയിൻറ്റും 20 ബോണസ് പോയിൻറ്റോടക്കം. 89 പോയിൻറ്റ് അവരും സ്വന്തമാക്കി. NTT 3rd സ്ഥാനത്ത് എത്തിയിട്ടുണ്ട് 81 പോയിൻറ്റുമായിട്ട്. 34th സ്ഥാനത്താണ് ഹൈദരാബാദ് ഹൈഡ്രാസ് ഫിനിഷ് ചെയ്ത് 21 പോയിൻറ്റുമായിട്ട്. 3 വീക്കുകളിലും വളരെ മോശം പെർഫോമൻസാണ് ഹൈദരാബാദ് ഹൈഡ്രാസ് കാഴ്ചവെച്ചിട്ടുള്ളത്. അങ്ങനെ നമ്മളുടെ ഓവറോൾ സ്റ്റാൻഡിങ്സ് നമ്മൾ നോക്കുകയാണെങ്കിൽ വീക്ക് 1 വീക്ക് 2 വീക്ക് 3 ടോട്ടൽ ഓവറോൾ സ്റ്റാൻഡിങ്സ് നോക്കുകയാണെങ്കിൽ ഇൻസെയിൻ ഇസ്പോർട്സ് ആണ് പോയിൻറ്റ് ടേബിളിൽ ടോപ്പിൽ നിൽക്കുന്നത്. 8 ചിക്കൺ ഡിന്നറും 15 മാച്ചുകളിൽ 8 ചിക്കൺ ഡിന്നറും 116 ഫിനിഷ് പോയിൻറ്റും 152 പ്ലേസിംഗ് പോയിൻറ്റും 60 ബോണസ് പോയിൻറ്റും 328 പോയിൻറ്റാണ് ഇൻസെയിൻ ഇസ്പോർട്സ് സ്വന്തമാക്കിയിട്ടുള്ളത്. 300 മുകളിൽ പോയിൻറ്റ്സ് സ്വന്തമാക്കുന്ന ഏക ടീം, ഏറ്റവും കൂടുതൽ ഫിനിഷസ് സ്വന്തമാക്കുന്ന ടീം, അതേപോലെ ഏറ്റവും കൂടുതൽ ചിക്കൻ ഡിന്നർ സ്വന്തമാക്കുന്ന ടീം, എല്ലാം ഇൻസെയിൻ ഇസ്പോർട്സ് സ്വന്തമാക്കി. ഈ ഒരു BMPSൻ്റെ ലീഗ് സ്റ്റേജിൽ ഡോമിനേഷൻ തന്നെയാണ് അവർ കാഴ്ചവെച്ചിട്ടുണ്ടായിരുന്നത്. അവരുടെ ഫസ്റ്റ് ഒഫീഷ്യൽ ആനിവെൻറ്റിലേക്കും അവർ ക്വാളിഫൈ ആയിട്ടുണ്ട്. ബ്ലൈൻഡ് ഇസ്പോർട്സ് സെക്കൻഡ് പൊസിഷനിലേക്ക് എത്തിയിട്ടുണ്ട്. 4 ചിക്കൺ ഡിന്നറും 105 ഫിനിഷ് പോയിൻറ്റും 124 പ്ലേസിംഗ് പോയിൻറ്റും 60 ബോണസ് പോയിൻറ്റും 289 പോയിൻറ്റാണ് അവർ സ്വന്തമാക്കിയിട്ടുള്ളത്. ഗ്രോയിങ് സ്ട്രോങ് തേർഡ് നിൽക്കുന്നുണ്ട് 261 പോയിൻറ്റുമായിട്ട്. 4th ഹൈഡ്ര നിൽക്കുന്നുണ്ട്. 5th ഓട്ടോബോട്ട്സ് നിൽക്കുന്നുണ്ട്. 6th ടീം ടുഗദർ ഇസ്പോർട്സ് നിൽക്കുന്നുണ്ട്. ഇനി നമുക്ക് റെഡ് ഗ്രൂപ്പുകളുടെ മത്സരങ്ങളുണ്ട്. അങ്ങനെ നോക്കുകയാണെങ്കിൽ ടോപ്പ് 6 ടീംസുകൾ നമുക്ക് ഇതിൻ്റെ ലാൻ ഇവൻറ്റിലേക്ക് ക്വാളിഫൈ ആയെന്ന് ഉറപ്പിക്കാം. ഏകദേശം 200 മുകളിൽ പോയിൻറ്റ്സ് ഉണ്ട്. ബാക്കിയുള്ള
താഴെ നിൽക്കുന്ന ടീമുകൾ റെഡ് ഗ്രൂപ്പിൻ്റെ പെർഫോമൻസിനനുസരിച്ചിരിക്കും അവരുടെ ക്വാളിഫിക്കേഷൻ എന്ന് പറയുന്നത്. അതായത് എൻ ഡി ടി, ഗ്രോയിങ് സ്റ്റോ, നമ്മുടെ ഗോൾഡ് സ്ട്രെയിനൊക്കെ റെഡ് ഗ്രൂപ്പിൽ എത്ര ടീമുകൾ അടിപൊളിയായി പെർഫോം ചെയ്യുന്നു അതിനനുസരിച്ചിരിക്കും ഇവരുടെ ക്വാളിഫിക്കേഷനൊക്കെ വരുന്നത്. റെഡ് ഗ്രൂപ്പിന് ഇനിയും 5 മാച്ചുകളുണ്ട്. അതിലെടുത്ത് വേണ്ട സോളിന് 5 മാച്ചുകൾ വരുന്നുണ്ട്. സോളിന് ഒരു 30 പോയിന്റിന് മുകളിൽ എടുക്കാൻ കഴിഞ്ഞു കഴിഞ്ഞാൽ സോളിന് ക്വാളിഫൈ ആവാനായിട്ട് സാധിക്കും. ഗോഡല് കുറച്ച് ഡേഞ്ചറിലാണ്, 37-ാം സ്ഥാനത്താണ് ഇപ്പോൾ നിൽക്കുന്നത്. 121 പോയിന്റായിട്ട് ഗോഡലിൽ വരുന്ന 5 മാച്ചുകൾ ഏകദേശം 60-ന് മുകളിൽ പോയിൻറ്സ് എടുത്താൽ ആ ഒരു ക്വാളിഫിക്കേഷൻ ലാൻ ഇവൻറ്റിലേക്ക് ക്വാളിഫൈ ആവാനായിട്ട് സാധിക്കുള്ളൂ. ഗോഡലിൽ പെർഫോം ചെയ്യുമല്ലോ നമ്മൾ കണ്ടതന്നെ അറിയാം. നമ്മുടെ നോണക്സ്, മല്ലകുട്ടിയുമായുള്ള നോണക്സ് 43-ാം സ്ഥാനത്താണ് നിൽക്കുന്നത്. 102 പോയിന്റായിട്ട് അവർക്ക് ഈ ഒരു വീക്കിൽ 80-ന് മുകളിൽ പോയിന്റ് എടുക്കാനായിട്ട് സാധിച്ചു കഴിഞ്ഞു. ഈ ഒരു വീക്കിൽ ടോപ്പിലെത്താനായിട്ട് സാധിച്ചു കഴിഞ്ഞാൽ നോണക്സിനും നമ്മുടെ ആ ഒരു ലാൻ ഇവൻറ്റിലേക്ക് ക്വാളിഫൈ ആവാനായിട്ട് സാധിക്കുന്നതായിരിക്കും. അവരൊരു ഒപ്പി പെർഫോമൻസ് കാഴ്ചവെക്കും നമുക്ക് പ്രതീക്ഷിക്കാം. 61-ാം സ്ഥാനത്ത് ഹൈദരാബാദ് ഫിനിഷ് ചെയ്തു. 67 പോയിന്റായിട്ട് അവരുടെ മാച്ചുകൾ ഫുള്ളി അവസാനിച്ചിട്ടുണ്ട്. ഇന്നാണ് റെഡ് ഗ്രൂപ്പുകളുടെ 5 മാച്ചുകൾ വരുന്നത്. മീൻസ് ഇന്ന് മുതൽ 3 ദിവസം 5 മാച്ചുകൾ വരുന്നുണ്ട്. അതിലെ പെർഫോമൻസ് അനുസരിച്ചിരിക്കും നമ്മൾ ആ ഒരു ടോപ്പ് 16 എന്ന് പറയുന്നത്. ഇപ്പോൾ ടോപ്പ് 16 ഇല്ലാത്ത ബ്ലൂ ഗ്രൂപ്പുകളുടെ ടീമുകളെല്ലാം ഇതിൽ നിന്നും എലിമിനേറ്റ് ആയിട്ടുണ്ട്. അവർക്കിനി ഒരു ചാൻസും കാര്യങ്ങളും ഒന്നുമില്ല. ഇനി റെഡ് ഗ്രൂപ്പിൻ്റെ പെർഫോമൻസിനനുസരിച്ചിരിക്കും ആ ഒരു ടോപ്പ് 16 ടീമുകൾ എന്ന് പറയുന്നത്. നമ്മുടെ നോണക്സും മാറ്റുക്കയും സോള് ഗോഡല് ഓവറൊക്കെ ഒരു ഗ്രൂപ്പിലാണ് വരുന്നത്. ഗ്രൂപ്പ് 8 അവർക്ക് ഇന്ന് ഒരു മാച്ച് വരുന്നുണ്ട്. ആ ഒരു മാച്ചുകൾ നിങ്ങൾ മിസ്സാവാതെ ടീമിനെ സപ്പോർട്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അടുത്തൊരു ഇൻഫോ എന്ന് പറയുന്ന അടുത്തൊരു വലിയൊരു BGMI ലാൻ ഇവൻറ്റും കൂടി വരാൻ പോവുകയാണ്. ESL ഇന്ത്യ കണ്ടക്ട് ചെയ്യുന്ന BGMI സ്നാപ്പ് ഡ്രാഗൺ മൊബൈൽ കോൺക്വസ്റ്റ് ഓപ്പൺ 1 കോടി രൂപ പ്രൈസ് പൂൾ വരുന്ന ഇവൻ്റാണ് വരുന്നത്. ഓപ്പൺ ഫോർ ആളാണ്. നിങ്ങൾക്കും രജിസ്റ്റർ ചെയ്യാനായിട്ട് സാധിക്കും. ESL ഇന്ത്യ എന്ന് പറഞ്ഞുള്ള ഇൻസ്റ്റാ അക്കൗണ്ട് നിങ്ങൾ ചെക്കൗട്ട് ചെയ്ത് കഴിഞ്ഞാൽ ബയോയിൽ നിങ്ങൾക്ക് രജിസ്ട്രേഷൻ ലിങ്ക് ഉണ്ടാവും. പോയി രജിസ്റ്റർ ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഇതിൽ ഓപ്പൺ ഫോർ ആളാണ്. അതിന് പുറമെ 24 ഇൻവൈറ്റഡ് ടീംസുകളും വരുന്നുണ്ട്. ലാൻ ഇവൻ്റാണ് ഇതിൻ്റെ ഗ്രാൻഡ് ഫൈനൽസ് നടക്കാൻ പോകുന്നത്. 3 ദിവസം അതിൻ്റെ ഡേറ്റും കാര്യങ്ങളൊക്കെ നമുക്ക് വരുന്ന ദിവസങ്ങൾ അറിയാനായിട്ട് സാധിക്കുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോത്തിലുള്ള വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കുന്നില്ല, അപ്പോൾ കമൻറ്റായി രേഖപ്പെടുത്തുക. അപ്പോൾ അടുത്ത വീഡിയോസ് വരുന്നവരെ. ബൈ ഗൈസ്.